പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. സ്തോത്രം എല്ലാ ദൈവമക്കൾക്കും. ഈ പ്രഭാതത്തിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനകളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ സർവശക്തനായ ദൈവത്തിന്റെ നാമം നമുക്ക് മഹത്വപ്പെടുത്താം. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന, മരിച്ചവരെ ഉയർപ്പിക്കുന്ന നമ്മുടെ സർവശക്തനായ ദൈവത്തിന്റെ നാമത്തെ ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ഉയർത്തുവാൻ, വാഴ്ത്തുവാൻ കർത്താവ് തന്നിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഈ ജൂൺ മാസം 3-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ സ്തുതിക്കുമ്പോൾ ഹല്ലേലൂയ, കർത്താവ് കഴിഞ്ഞ പകൽക്കാലം സൂക്ഷിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യാം, കഴിഞ്ഞ രാത്രികാലം സംരക്ഷിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യാം. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ ഇന്നും എന്നേക്കുമുള്ളത്, അവനേകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, സങ്കീർത്തനങ്ങൾ അതിൻ്റെ 47:1 പറയുന്നു, സകല ജാതികളുമായുള്ളവരെ യഹോ കൈകൊട്ടുവീൻ, ജയഘോഷത്തോടെ ദൈവസന്നിധിയിൽ ആർക്കുവീൻ, അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ സർവ്വഭൂമിക്കും മഹാരാജാവാകുന്നു. അതിൻ്റെ 6-7 പറയുന്നു, ദൈവത്തിന് സ്തുതി പാടുവീൻ, സ്തുതി പാടുവീൻ, നമ്മുടെ രാജാവിന് സ്തുതി പാടുവീൻ, സ്തുതി പാടുവീൻ, ദൈവം സർവ്വഭൂമിക്കും രാജാവാകുന്നു. ഒരു ചാതുര്യ കീർത്തനം പാടുവീൻ. ഇന്ന് പ്രഭാതത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ദൈവത്തെ ആരാധിച്ചാട്ടെ, സമാധാനത്തോടെ ദൈവത്തെ ആരാധിച്ചാട്ടെ. യഹോവ എത്ര നല്ലവനാണെന്നറിയാമോ? നമ്മളെ പരിപാലിക്കുന്ന കർത്താവിനെ സന്തോഷത്തോടെ സ്തുതിക്കാം. ആമേൻ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്ത ദിവസമാണല്ലോ, ഇന്ത്യക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഭായോഗങ്ങളെ നമുക്ക് കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ലോകമെമ്പാടും നടക്കുന്ന സഭായോഗങ്ങളെ നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. വലിയ ദൈവത്തിന്റെ മഹത്വം ലോകത്തെമ്പാടും വെളിപ്പെടുവാൻ, അനേക പിന്മാറ്റക്കാർ മുന്നേറ്റത്തിലേക്ക് വരുവാൻ, അനേക പാപികൾ മാനസാന്തരപ്പെടുവാൻ, അനേകർക്ക് ഒരു രൂപാന്തരമുണ്ടാകുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ സഭായോഗങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അഭിഷക്തന്മാരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വലിയ മഹത്വം ലോകവ്യാപകമായി വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നുണ്ടോ? അതിനെയും കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാൻ തന്ന അവസരത്തിനായിട്ടും സ്തോത്രം ചെയ്യാം. ആമേൻ. അതുപോലെ ഈ പ്രഭാതത്തിൽ ഭാരത്താൽ, പ്രയാസത്താൽ, ബുദ്ധിമുട്ടുകളാൽ കഴിയുന്നവരെ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായ വിഷയങ്ങളിൽ ഭാരപ്പെട്ടിരിക്കുന്നവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അത്ഭുതം ചെയ്യണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അത്ഭുതം നടന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ പ്രഭാതത്തിലും ഒരു ചെറിയ മെസ്സേജാണ് ഞാൻ നിങ്ങളോട് കൈമാറുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ ഒരു ദൈവവേലയോടുള്ള ബന്ധത്തിൽ പുറത്തായതുകൊണ്ട് വലിയ മെസ്സേജുകൾ ഇവിടുന്ന് ലോഡ് ചെയ്ത് വിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചാട്ടെ, ചെറിയൊരു മെസ്സേജ് പറയാം. എബ്രായലേഖനം 13:5 ആദ്യ ഭാഗം വായിക്കാൻ പോവാണ്. എബ്രായലേഖനം 13:5 ആദ്യ ഭാഗം, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടുന്ന ഒരു ബുദ്ധി പറഞ്ഞു തരിക. നിങ്ങൾക്കറിയാമോ, സകല പ്രശ്നങ്ങൾക്കും കാരണം, അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ദ്രവ്യാഗ്രഹമാണ്. അതുപോലെ തന്നെ തൃപ്തിയില്ലായ്മയാണ്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാത്ത അനുഭവമാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാകുന്നത്. അപ്പം വേദവസം നമ്മളോട് പറയുന്നു, ഈ പണമുണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തോടെയുള്ള നടപ്പ്, ദ്രവ്യത്തോടുള്ള ആഗ്രഹം, അത് നമ്മളിൽ നിന്നും ദൈവാഗ്രഹത്തെ എടുത്തു കളയും. എന്നാൽ ദൈവാഗ്രഹമുള്ളവന് ദ്രവ്യാഗ്രഹം വരത്തില്ല. ദൈവമാണ് എല്ലാത്തിനേക്കാളും വലുത്, എനിക്ക് ദൈവമാണ് ദ്രവ്യത്തെക്കാളും വലുത്, എനിക്ക് ദൈവം മതി എന്ന ബോധം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അവൻ ദ്രവ്യാഗ്രഹം മാറിപ്പോകും. അവൻ ദ്രവ്യം എപ്പോഴും ഓർത്തണം, ദ്രവ്യം അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ ലോകത്തിലെ സമ്പത്ത് താൽക്കാലികമാണ്, ദൈവമാണ് എന്ന് നിലനിൽക്കുന്നവൻ. അവൻ ലോകത്തിലെ സമ്പത്തിനെ തേടി ഓടി അതിൻ്റെ പുറകെ നടക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ദൈവ സാന്നിധ്യവും ദൈവ സ്നേഹവുമാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, നിങ്ങളുടെ നടപ്പ് എങ്ങനെയായിരിക്കണം, ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കണം. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവേ എന്നിലുള്ള ദ്രവ്യാഗ്രഹങ്ങളെല്ലാം മാറട്ടെ, സമ്പന്നനാകണം, സമ്പത്തുണ്ടാക്കണം, കാശ് കൂട്ടി വെക്കണം, ഇങ്ങനെയുള്ള ചിന്തകൾ ഒക്കെ മാറട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ ദ്രവ്യാഗ്രഹത്തോടുള്ള പ്രാർത്ഥനകൾ മാറട്ടെ. നമ്മുടെ ആരാധന ദ്രവ്യാഗ്രഹത്തോടുള്ള ആരാധന ഉണ്ടാകരുത്. അതുപോലെ നമ്മുടെ ശുശ്രൂഷകൾ ദ്രവ്യാഗ്രഹത്തോടെ ആയിരിക്കരുത്. അടുത്തത് പറയാം, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. അവൻ ദൈവം നമുക്ക് തന്നത് നമ്മളെ അറിയുന്ന ഒരു കർത്താവ്, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന കർത്താവ്, നമ്മുടെ ഭാരങ്ങളെ അറിയുന്ന കർത്താവ്, നമ്മുടെ വേദനകളെ അറിയുന്ന കർത്താവ്, അവൻ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകളെ അറിയുന്ന കർത്താവ്. ആ കർത്താവ് നമുക്ക് എന്ത് തന്നിട്ടുണ്ടോ അതിൽ നമ്മൾ തൃപ്തിപ്പെടണം. കാരണം ഇത്ര നല്ല സ്നേഹനിധിയായ ഒരു കർത്താവ് വേറെയില്ല. നമ്മുടെ ഭൂമിയിലെ അപ്പന്മാർ തൻ്റെ മക്കൾക്ക് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞു കൊടുക്കുന്നത് പോലെ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ആവശ്യങ്ങളും അറിഞ്ഞു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. ഇന്ന് നിനക്ക് എന്ത് കർത്താവ് തന്നിട്ടുണ്ടോ അതിൽ നമ്മൾ എന്ത് വേണം, തൃപ്തിയുള്ളവരായിരിക്കണം. അമേൻ. അങ്ങനെ
ഒരു ജീവിതമുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഏറ്റവും നല്ല സമ്പത്ത് എന്ന് പറഞ്ഞാൽ തൃപ്തിയാണ്. ആമേൻ. ദൈവം എനിക്ക് തന്നതിൽ ഞാൻ തൃപ്തനാണ്. ഓക്കെ, എനിക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ, ഞാനത് തൃപ്തനാണ്, കാരണം ദൈവം എനിക്ക് തന്നതാണ്. ആ ദൈവം തന്നതിൽ ഞാൻ തൃപ്തനായിട്ട് ജീവിക്കും. ഇന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാമോ? ദ്രവ്യാഗ്രഹമില്ലാതെ തൃപ്തിയോടുകൂടെ ഒരു ജീവിതം കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും തരുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ദ്രവ്യാഗ്രഹം മാറ്റി ദൈവാഗ്രഹമുള്ളവരായി തൃപ്തിയോടെ ദൈവത്തെ സ്തുതിക്കുന്നവരായി തീരുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. കർത്താവേ, ഞാൻ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദ്രവ്യാഗ്രഹ ചിന്തകളും മാറി ആമേൻ ദൈവാഗ്രഹമുള്ളവരായി, ദൈവസ്നേഹത്തിന് വേണ്ടി കാംക്ഷിക്കുന്നവരായി, ദൈവ സാന്നിധ്യത്തിന് വേണ്ടി കാംക്ഷിക്കുന്നവരായി, മറ്റെല്ലാതിനേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കുവാൻ ആമേൻ ദാവീദിന് അറിയാമായിരുന്നു. അറിയാമോ പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രാർത്ഥിക്കുന്നതിനിടയിൽ വീണ്ടും ഒന്നുകൂടെ ഒരു ദൂതോട് ഓർപ്പിച്ചിട്ട് അങ്ങ് അവസാനിപ്പിച്ച് പ്രാർത്ഥിക്കാം. ദാവീദ് ആമേൻ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ദാവീദ് പറഞ്ഞു, ആമേൻ നിന്റെ സാന്നിധ്യം എന്നിൽ നിന്ന് പോകരുത്. ആമേൻ പാപം ചെയ്തപ്പോഴും പറഞ്ഞു, കർത്താവേ നിന്റെ സാന്നിധ്യം എന്നിൽ നിന്ന് പോകരുത്. ദാവീദിന് അറിയാവുന്ന മറ്റെല്ലാത്തിനേക്കാളും വിലപിടിപ്പുള്ളത് ഈ ലോകത്തിലെ പണത്തേക്കാൾ, ഈ ലോകത്തിലെ പദവിയേക്കാൾ, ഈ ലോകത്തിൽ ദാവീദിനുള്ള കിരീടത്തേക്കാൾ ഒക്കെ വിലയേറിയത് ദൈവത്തിന്റെ സാന്നിധ്യമാണെന്ന് ദാവീദിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് പകൽക്കാലവും ഈ പ്രഭാതത്തിലും നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവെ മറ്റെല്ലാത്തിനേക്കാൾ അധികമായി കർത്താവെ എനിക്ക് നിന്നെ ഒന്ന് സ്നേഹിക്കുവാൻ, ദ്രവ്യത്തെക്കാൾ അധികമായി, വസ്തുവകകളെക്കാൾ അധികമായി, പണത്തേക്കാൾ അധികമായി എനിക്ക് അങ്ങേ ഒന്ന് സ്നേഹിക്കുവാൻ കർത്താവെ ഇന്ന് പകൽക്കാലം എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അതിനുവേണ്ടി ഒരുക്കട്ടെ, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ ദ്രവ്യാഗ്രഹം ഇല്ലാത്തവരായി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് കർത്താവിന് മഹത്വം കൊടുത്ത് മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. യേശു ക്രിസ്തു ഇന്ന് നമ്മളിലൂടെ ജീവിക്കുന്നു, രക്ഷിക്കുന്നു, പ്രവർത്തിക്കുന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഗോഡ് ബ്ലസ് യു, ഗോഡ് ബ്ലസ് യു, ഗോഡ് ബ്ലസ് യു.